വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. എൻ്റെ ചാനൽ ആദ്യമായാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തി ഓൾ ക്ലിക്ക് ചെയ്യുക. നമ്മളെ ടോപ്പിക് എന്താ വെച്ചാൽ ആൺപെൺ മത്സ്യങ്ങളെ എങ്ങനെ വേർതിരിച്ച് വളർത്താം, അത് എന്തിനു വളർത്താം, അതാണ് ഇന്നത്തെ നമ്മളെ ടോപ്പിക്ക്. വീഡിയോയിലേക്ക് കടക്കുന്ന നേരം നമ്മളെ മോസ്കോ വൈലറ്റ് എന്ന് പറയുന്ന ബ്രീഡിൻ്റെ ഫീമെയിൽസ് ആണ്. ഇത് നമ്മളിപ്പോൾ മാറ്റിയിട്ട് വളർത്തുന്നത് എന്തിനാണെന്ന് വെച്ചാൽ ഒന്നാമത്തെ ഇവർ ഇപ്പം തന്നെ ചെറുപ്പത്തിൽ തന്നെ ക്രോസ് ചെയ്യാൻ ജോഡി അടിക്കാൻ ഓടിയിട്ട് ആകെ ആവശ്യമായി വേഗം ചത്തുവാൻ. പിന്നത്തെ കാര്യം എന്താ വെച്ചാൽ നമ്മൾ കുഞ്ഞുങ്ങൾ നല്ലപോലെ ചെറുതാവും ഇപ്പം തന്നെ ബ്രീഡായി തുടങ്ങിയാൽ. രണ്ടാമത്തെ കാര്യം ഫ്രണ്ട്സ്, ഇതേപോലെ അതിൻ്റെ മോസ്കോ വൈലറ്റിൻ്റെ മെയിൽസാണ്. ഇത് ഞാൻ ക്വാളിറ്റി ഫിഷാണ്. ഞാനിത് അതേപോലെ മാറ്റിയെടുക്കുന്നതാണ്. മിക്ക ആൾക്കാർക്കും അറിയാത്തൊരു കാര്യമാണ്, ഇവർ ബൾക്ക് ബ്രീഡിങ് പോലെ എല്ലാവരും ചെറുപ്പത്തിൽ തന്നെ തുടങ്ങി കുട്ടികളൊക്കെ ആകെ ചെറുതാവും. പിന്നെ മീനുകളാകെ ഓടി വേഗം വെയ്യാണ്ടാവും, വേഗം ചാവാൻ തുടങ്ങി. പിന്നെ തീറ്റ എടുക്കാനൊന്നും പറ്റാണ്ടാവും. അങ്ങനത്തെ അവസ്ഥ അവർക്ക്. നമ്മളെ കയ്യിൽ അവിടെ ഉണ്ടായി, നമുക്ക് കാണിച്ചു തരാം. ഇതാണ് അവരെ പേരൻസാണ്. അവിടെ വേണ്ട കുട്ടികളെ ഇതിപ്പോൾ വീണ്ടും ബ്രീഡായിട്ടുണ്ട്, കുട്ടികളെ തീ കിടക്കുന്നുണ്ട്. പിന്നെ അതേപോലെ മീനുകൾ കുട്ടികളെയും തള്ളനൊക്കെ മിക്സ് ആക്കി ഇടുമ്പോഴുള്ള പ്രശ്നം അതേപോലെ തന്നെയാണ്. വേഗം നല്ല ചെറിയ കുട്ടികളെ ഇറങ്ങുകയും ചെയ്യും, വേഗം മീനുകൾക്ക് തളർച്ച പറ്റും. അത്ര ക്വാളിറ്റിയും കിട്ടൂല, മീൻ വേഗം ചത്തുകയും ചെയ്യും. ഇത് നമ്മൾ ക്വാളിറ്റി നിലനിർത്തി വളർത്തുന്ന ഫിഷിൻ്റെ ഇതാണ്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ അമർത്തി ഓൾ ക്ലിക്ക് ചെയ്യുക. ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാം.